അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു ഉന്നക്കായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ആദ്യമായിട്ട് നമ്മൾ ഒരു 3-4 ഏത്തപ്പഴം എടുത്ത് ആവിയിൽ പുഴുങ്ങാൻ വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കുക. എണ്ണയും യൂസ് ചെയ്യാം, പക്ഷേ കൂടുതലും നെയ്യാണ് നല്ലത്. അതിനുശേഷം കാഷ്യൂനട്ടും കിസ്മിസും നല്ലപോലെ ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കുക. അത് 1 കപ്പ് വേണം. അത് നമ്മൾ ഈ നെയ്യിലിട്ട് ചൂടാക്കി എടുക്കുക. നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറായതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇത് നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് മാക്സിമം ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുക. 1 കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ട് ആഡ് ചെയ്യുക. ഈ കോക്കനട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൽ ഏലക്കാപ്പൊടിയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം, പക്ഷെ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. മധുരം നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ചേർക്കാൻ. നമുക്കിവിടെ കുറച്ച് മധുരം താല്പര്യമുള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് റമദാൻ സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ പഴം പുഴുങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് മാഷ് ചെയ്തെടുക്കുക. നല്ലപോലെ മാഷ് ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണ്. നമ്മുടെ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് വെക്കാനുള്ള കണ്ടെയ്നർ നമ്മുടെ അടുത്ത് വയ്ക്കുക. കുറച്ച് എണ്ണ നമ്മൾ ഒരു ബൗളിൽ എടുക്കുക. മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന ഇതുപോലെ ഉരുളകളായിട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് ഫില്ലിംഗ് വെച്ച് ക്ലോസ് ചെയ്യുക. എല്ലാവർക്കും ഉന്നക്കായ ഉണ്ടാക്കാൻ അറിയായിരിക്കും, കാരണം എല്ലാവരും റമദാനിന് ഉണ്ടാക്കി നോക്കുന്ന ഒരു വിഭവമാണ് ഉന്നക്കായ. ഇത് നമുക്ക് എളുപ്പത്തിൽ ഈസി ആയിട്ട് വൈകിട്ട് നോമ്പ് തുറക്കി പെട്ടെന്ന് എടുത്ത് എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിങ്ങനെ ഷേപ്പാക്കിയതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കണ്ടെയ്നറിൽ നമുക്ക് ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി കണ്ടെയ്നറിലേക്ക് അടുക്കി വയ്ക്കുക. നമ്മൾ പ്രസ് ചെയ്ത് വെക്കരുത്, ഇത് ഒട്ടിപ്പോകും. അതിന് മുകളിലായിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇത് ക്ലോസ് ചെയ്ത് വയ്ക്കുക. ബാക്കിയുള്ള ഫില്ലിങ് നമ്മൾ കണ്ടെയ്നറിലാക്കി വയ്ക്കുക. ഇത് നമുക്ക് നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഇതെടുക്കാവുന്നതാണ്. ഇത് ചീത്തയായി പോകത്തൊന്നുമില്ല. ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്.